നിങ്ങളൊരു ജോലി അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണോ? എങ്കിൽ നിങ്ങൾക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫോൺ ഉപയോഗിച്ച് ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഏജ് 18+ ആയിരിക്കണം. ക്വാളിഫിക്കേഷൻ ഒന്നും മാറ്ററല്ല. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്ത് യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാം വേണമെങ്കിൽ ഡയറക്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങളൊരു ജോലി അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണോ? എങ്കിൽ നിങ്ങൾക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫോൺ ഉപയോഗിച്ച് ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഏജ് നിങ്ങളൊരു ജോലി അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണോ? എങ്കിൽ നിങ്ങൾക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫോൺ ഉപയോഗിച്ച് ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഏജ് 18+ ആയിരിക്കണം. ക്വാളിഫിക്കേഷൻ ഒന്നും മാറ്ററല്ല. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്ത് യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാം വേണമെങ്കിൽ ഡയറക്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങളൊരു ജോലി അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണോ? എങ്കിൽ നിങ്ങൾക്കും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫോൺ ഉപയോഗിച്ച് ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഏജ്